ഞങ്ങളിപ്പോൾ ഈ തൊമ്മൻകുത്ത് ഭാഗത്ത് ആനച്ചാടിക്കുത്ത് എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് വന്നേക്കുന്നത്. ഇതധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. നിങ്ങളിത് മാപ്പിൽ തിരഞ്ഞാലും കിട്ടാതെ ഒരു അപൂർവ വെള്ളച്ചാട്ടമാണ്. ഇവിടുത്തെ ലോക്കൽസിന് ചോദിച്ചാൽ ഇതിൻ്റെ വഴി അറിയത്തുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ തൊടുപുഴ ജില്ലയിൽ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം സെർച്ച് ചെയ്താൽ മതി. ആ പോകുന്ന വഴിയിൽ അവിടുത്തെ ഒരു ലോക്കൽ നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചാൽ മതി, ആ പരിസരത്തുള്ളവർ. അവരിതിന് പ്രത്യേകിച്ച് റൂട്ട് പറഞ്ഞു തരും. ഇതാണ് ആനച്ചാടിക്കുത്തിൻ്റെ ഒരു പ്രത്യേകത. അത്ര ആഴമൊന്നുമില്ല, നമ്മുടെ മൂട്ട് വരെ ഉള്ളൂ. എല്ലാവർക്കും വന്നിട്ട് സുഖമായിട്ട് അടിപൊളി വെള്ളത്തിൽ ഒരു കുളിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകിച്ച് സ്ഥലമാണ്. അത്ര ക്ലിയറാണ് വാട്ടർ. കേരളത്തിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്, പക്ഷെ അതിലേറെ ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ് ആനച്ചാടിക്കുന്ന്. ഇത് ആനച്ചാടിക്കുന്ന് വെള്ളച്ചാട്ടത്തിന് പോകുന്ന വഴിയിലുള്ള ഒരു 360 ഡിഗ്രി വ്യൂ ആണ്. എത്ര ഭംഗിയുള്ള സ്ഥലം എന്നറിയാം. സമയം കിട്ടുമ്പോൾ ഒന്ന് വന്ന് ആസ്വദിക്കുന്ന ഒരു സ്ഥലമാണ്. അത്രേ ഏറെക്കുറെ കാഴ്ച ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരില്ലാതെ ഒരു പ്രത്യേക സ്ഥലമാണ്. ഈ ആനച്ചാടിക്കുന്നിനൊരു ഹിസ്റ്ററി ഉണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. പണ്ട് ഒരു 30-40 വർഷം മുമ്പ് ഒരു ആനപ്പാപ്പൻ ഒരു ആനയെ കൊണ്ടിട്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ ആന ഇങ്ങനെ താഴെ തെങ്ങി വീണ് ആനയും പാപ്പനും മരിച്ചൊരു സ്ഥലമാണ്. അന്ന് തൊട്ട് ഈ വെള്ളച്ചാട്ടത്തിന് ഇവിടുത്തെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വെച്ച പേരാണ് ആനച്ചാടിക്കുന്ന്. എന്താല്ലേ ഓരോ ആൾക്കാരുടെ അവസ്ഥ. ഞങ്ങളിപ്പോൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഗൂഗിൾ മാപ്പിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടത്തില്ല. പക്ഷേ കുറേ വഴികളൊക്കെ പറഞ്ഞുതരും. ഒരുപാട് ഊടുവഴികളുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യുക, എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ തൊടുപുഴ വഴി കയറുമ്പോൾ ഇവിടെ ഒരു ഫേമസ് ഫോൾസ് ഉണ്ട്, തൊമ്പൻകുത്ത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവിടെ അത്ര ആൾക്കാർ ഉണ്ടാകത്തില്ല. കാരണം പിന്നെ അതൊരു ടൂറിസം സ്പോട്ടും കൂടിയാണ്. നിങ്ങൾ ടിക്കറ്റൊക്കെ കൊടുക്കേണ്ടി വരും അവിടെ കയറണമെങ്കിൽ. പക്ഷേ ആ പോകുന്ന വഴിയിൽ എന്നാലും നിങ്ങൾക്കൊരു ബോർഡ് കാണും. ലെഫ്റ്റ് കട്ട് ചെയ്യുമ്പോൾ തൊമ്മൻകുത്ത് 2 കിലോമീറ്റർ പറഞ്ഞിട്ട് ഒരു ഫോറസ്റ്റിൻ്റെ ബോർഡ് കാണും. ആ ലെഫ്റ്റ് കട്ട് ചെയ്യുന്ന മുമ്പത്തെ ലെഫ്റ്റ് ഉണ്ട്, തൊട്ട പരിസരത്തെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഈ റൂട്ട് പറഞ്ഞു തരും. ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇവിടെ ഇതിന് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. കുറേ വീട് ഇങ്ങനെ പറമ്പൊക്കെ ഉണ്ടാവും. അതിനിടയിലൂടെയാണ് കയറി പോകേണ്ടത്. അപ്പം ഇവിടെ താമസിക്കുന്ന ആൾക്കാർ വരുന്ന വണ്ടികൾക്കൊക്കെ പാർക്കിംഗ് ചാർജായിട്ടൊരു 10 രൂപ വെച്ച് മേടിക്കുന്നു. പിന്നെ കാറിന് 20 രൂപ വെച്ച് മേടിക്കുന്നു. അത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അല്ലാതെ ഈ വെള്ളച്ചാട്ടത്തിന് എൻട്രി ഫീസോ അങ്ങനെ ഒന്നുമില്ല. ക്യാമറ കൊണ്ടുപോകാൻ പൈസ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊണ്ടുവരാം, നന്നായിട്ട് ആസ്വദിക്കാം. അടിപൊളി ഒരു ഫീൽ കിട്ടും ഇതിൽ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും. കുറച്ച് നേരത്തെ വരിക, കാരണം ഇത് ഇപ്പം ഒരുപാട് വൈറൽ പോപ്പുലറായ ഒരു സ്ഥലം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തിരുന്ന് ട്രിപ്പിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ഓർക്കുക, വഴി ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. എറണാകുളത്താണെങ്കിൽ മൂവാറ്റുപുഴ തൊടുപുഴ വഴി
തൊമ്പൻകുത്ത് വാട്ടർഫാൾസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് കാണും. ആ റൂട്ടിലൂടെ വരിക. തൊമ്പൻകുത്ത് എത്തുമ്പോഴത്തേക്കും ഒരു 2 കിലോമീറ്റർ മുമ്പ് തന്നെ ഒരു ഇടത്തോട്ടൊരു വഴി ഉണ്ടാവും, അൽഫോൻസ കോൺവെൻറ്റ് സെൻറ്റർ പറഞ്ഞിട്ട്. അതിലൂടെ കയറി 1 കിലോമീറ്റർ സഞ്ചരിച്ച ഈ സ്ഥലം എത്തേണ്ടതാണ്. ഇതാണ് ഇവിടെ കാർ പാർക്കിംഗ് ഞാൻ പറഞ്ഞില്ലേ, ആ കാർ പാർക്കിംഗ്. ഇതാണ് ഞങ്ങളിവിടെ കാർ പാർക്ക് ചെയ്തേക്കുന്നത്. ഇതാണ് ആ സ്ഥലം. താങ്ക് യു.